ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഷുഗർ കാരമലൈസ് ഒന്നും ചെയ്യാതെയാണ് ഈ പ്ലം കേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ബട്ടർ ചേർക്കാതെയാണ് ഈ കേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഈ പ്ലം കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് 1/4 കപ്പ് മൈദയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി അരിച്ചെടുക്കാം. വൺ ബൈ 8 ടീസ്പൂൺ പട്ട പൊടിച്ചതും 1/8 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും 1/8 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സിൽ നിന്ന് 1/2 കപ്പ് ഒരു അരിപ്പയിലേക്കിട്ട് മാറ്റിവെക്കാം. അതിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് ചെയ്തെടുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ബൗളിൽ 2 മുട്ടയും 1/2 ടീസ്പൂൺ വാനില എസൻസും 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. 1/2 കപ്പും 2 ടേബിൾ സ്പൂണും കൂടി പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നന്നായി മെൽറ്റ് ആകുന്നതുവരെ ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കാരമൽ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്യാം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. നേരത്തെ അരിപ്പയിലേക്ക് ഇട്ട് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഫ്ലോറിൽ നിന്ന് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിനടിയിലോട്ട് താഴ്ന്നു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്ലോർ കുറച്ച് കുറച്ചായി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ബീറ്ററിന് പകരം മിക്സി ഉപയോഗിച്ച് പ്ലം കേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മൊത്തമായും ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് കാഷ്യൂ നട്ട് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. സിക്സ് ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. ടിന്നിനടിയിലും സൈഡിലുമൊക്കെ ഓയിൽ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ബാറ്റർ ടിന്നിലേക്ക് മാറ്റാം. കുറച്ച് ടാപ്പ് ചെയ്ത ശേഷം ഇതിന് മുകളിൽ കുറച്ച് കാഷ്യൂ നട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ബേക്ക് ചെയ്യാനായി വയ്ക്കാം. 10 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് 160 ഡിഗ്രിയിൽ 40 to 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി തണുത്ത ശേഷം ടിന്നിൽ നിന്ന് മാറ്റാം. ഒരു ദിവസമെങ്കിലും കഴിഞ്ഞ ശേഷം കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു പ്ലം കേക്കാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.